ഫുട്ബോൾ പ്രാക്ടീസും ഉണ്ടെങ്കിൽ എനിക്ക് പനിയും ചുമയും എപ്പോഴും വരുമായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ അമ്മ എനിക്ക് സജസ്റ്റ് ചെയ്തത് കാർമാർക്കിൻ്റെ ഏലാതി ലേഹ്യം. ഇത് കഴിച്ചാൽ തന്നെ എൻ്റെ ചുമയും പനിയും എല്ലാം മാറി. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കും സജസ്റ്റ് ചെയ്യുമായിരുന്നു കാർമാർക്കിൻ്റെ ഏലാതി ലേഹ്യം. പിന്നെ മേടിക്കുമ്പോൾ കാർമാർക്കിൻ്റെ ഏലാതി ലേഹ്യം തന്നെ മേടിക്കണേ. ये हथेली की लकीरों में लिखी सारी है यार, जिंदगी हमारे इरादों की मारी है तेरी मेरी समझदारी समझ पाने में यार।